എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് LG ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ PCB ആണ്. ഈ PCB വന്നിട്ട് സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യുന്നില്ല, ഒരു ഡയൽ കറക്കി കഴിഞ്ഞാലും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റുമായിട്ടാണ് ഈ ഒരു ബോർഡ് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് പവർ ഓൺ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പവർ ഓൺ ചെയ്യുന്നതിന് മുന്നേ ഉള്ള നമ്മുടെ വയറിംഗ് കിറ്റ് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. വയറിംഗ് കിറ്റിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, സപ്ലൈ കണക്ഷൻ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ഓൺ ആവുന്നുള്ളതുകൊണ്ട് എല്ലാ വയറിംഗ് കിറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ പവർ ഓണാക്കിയിട്ടുണ്ട്, മെയിൻ പവർ ഓണാക്കിയിട്ടുണ്ട്. ഇനി പവർ സ്വിച്ച് ഓൺ ചെയ്യണം. ഒരു റിലേ അടിച്ച് നമ്മുടെ ഡയലിൻ്റെ LED ഒരു LED വർക്ക് ചെയ്യുന്നില്ല, ബാക്കി എല്ലാ LEDയും കത്തുന്നുണ്ട്. ഇനി ഈ ഡയൽ ഒന്ന് തിരിച്ച് നോക്കാം. ഡയൽ തിരിച്ചിട്ട് LEDകളൊന്നും ഓഫ് ആവുകയോ പിന്നെ ബീപ്പ് ശബ്ദം കേൾക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. സ്റ്റാർട്ട് ബട്ടണിൽ ഒരനക്കവും ഇല്ല. ഇത് നമ്മുടെ ഇതിൻ്റെ സെലക്ടറാണ്, അതിലൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഈ സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. 1 2 3 4 5 6. അപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യാത്തത് ഈ സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ ഈ സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ല. ഡയലിൽ ഇപ്പോൾ ഒരു LED കത്തി കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് ഫ്രണ്ട് പാനൽ ബോർഡ് തന്നെയാണ് കംപ്ലൈൻറ്റ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പവർ ഓഫ് ചെയ്തു. ഫ്രണ്ട് ഡയൽ മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വലിയ രീതിയിലുള്ള കൊറോഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ നമുക്ക് 2-3 സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാവ് പിടിച്ചതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഒന്നുകൊണ്ട് ഈ സൈഡിന് ഇവിടെയുണ്ട്, പിന്നെ ഉള്ളത് ഈ ലൈനിൻ്റെ ഈ സൈഡ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വിടാം. എന്നിട്ട് ഈ ലൈനിൻ്റെ മൊത്തവും കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി നമുക്ക് ബീപ്പ് മോഡലിട്ട് കണ്ടിന്യൂറ്റി മൊത്തം ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മൾട്ടിമീറ്റർ ബീപ്പ് മോഡലാണ്, ബീപ്പ് ശബ്ദം കേൾക്കുന്നുണ്ട്. ലൈൻ ഓക്കെയാണ്. അടുത്ത രണ്ടാമത്തെ ലൈൻ ഓക്കെയാണ്. മൂന്നാമത്തെ ലൈൻ ഓക്കെയാണ്. അതിൻ്റെ അടുത്ത ലൈൻ അത് ഓക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ കൊറോഷനിൽ ഡാമേജസ് ഒന്നുമില്ല. ഇനി അടുത്ത കൊറോഷൻ സൈഡിലെ ലൈനുകളാണ്. അതായത് നമ്മുടെ ഈ ഡയലുണ്ടല്ലോ, ഈ ഡയലിൻ്റെ കണക്ഷനുകളാണ് ഡാമേജ് ഉള്ളത്. ഡയലിൻ്റെ കണക്ഷൻ ഡാമേജാണ്. ലൈന് ട്രാക്ക് കട്ടായിട്ടുണ്ട്. ഇവിടെ കട്ടായിരിക്കണം ട്രാക്ക്. ഈ ട്രാക്ക് കണ്ടിന്യൂറ്റി ഇല്ല ഇവിടെ. അതുകൊണ്ടാണ് ഡയൽ തിരിക്കുന്ന സമയത്ത് ഇത് ഡയൽ വർക്ക് ചെയ്യാത്തത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ചെറിയ വയറിട്ട് ഈ ഡയലിൽ നിന്ന് നേരെ കണക്ഷൻ ഇവിടെ ഡയറക്റ്റ് പിടിച്ചു കൊടുക്കണം. ഇതാണ് ഒന്നാമത്തെ ജോബ്. അത് നമുക്ക് ഈ സൈഡ് മൊത്തം സോൾഡർ ചെയ്യാം. ഫസ്റ്റ്
ഇനി ഓക്കെ, അപ്പോൾ നമ്മൾ ഡയലിൻ്റെ കണക്ഷൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നേരത്തെ നമ്മൾ ഡയൽ തിരിക്കുമ്പോഴത്തേക്കും അത് ചേഞ്ച് ആവത്തില്ല, LED-യുടെ ഇത് ഫങ്ഷൻ ചേഞ്ച് ആവത്തില്ല. ചേഞ്ച് ആവുന്നുണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ LED എല്ലാം കത്തിയിട്ടുണ്ട് ഉണ്ടോ? ഇപ്പോൾ ഡയൽ ഫുള്ള് ചേഞ്ച് ആവുന്നുണ്ട്. ട്രാക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കൊണ്ടിട്ടാണ്. ഇപ്പോൾ പിന്നെ ഇവിടുത്തെ ഈ LED കത്തിക്കണേ, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു LED ഉണ്ട്. ഇതിനകത്ത് ഈ LED കത്തുന്നില്ല, ഇത് നമുക്ക് റീപ്ലേസ് ചെയ്യണം. പിന്നെ വരുന്നത് ഈ LED ആണ്. ഇപ്പോൾ LED ഒന്നും ഇതിൽ കത്താത്തത്, ഈ LED കത്തുന്നില്ല, അടുത്ത LED കത്തുന്നുണ്ട്. അപ്പോൾ ഈ LED നമുക്ക് മാറ്റണം. ഇനി അടുത്തത് ഈ സ്റ്റാർട്ട് ബട്ടൻ്റെ പ്രോബ്ലമാണ്. സ്റ്റാർട്ട് ബട്ടൺ മാത്രമാണ് വർക്ക് ചെയ്യാതിരിക്കുന്നത്, ബാക്കി എല്ലാ LED-യും എല്ലാ സ്വിച്ചുകളും വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് നമുക്ക് സ്റ്റാർട്ട് ബട്ടൺ വർക്ക് ചെയ്യാത്തതെന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ അതിന് മുന്നേ സ്റ്റാർട്ട് ബട്ടൻ്റെ കണ്ടിന്യൂറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ ഓംസ് മോഡലാണ്. സ്റ്റാർട്ട് ബട്ടണിലുള്ള ഓംസ് എന്ന് പറയുന്നത് 10 മെഗാ ഓംസ് ആണ്. ഞാൻ ആ സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്യാൻ നോക്കാണ്. അപ്പോൾ അത് 0 ഓംസിലോട്ട് വരണം. അത് 25, 160, 170 ഇങ്ങനെയുള്ള ഒരു ഓംസിൽ ഇങ്ങനെ വേരിയേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റാർട്ട് ബട്ടൺ നല്ല ഇത് കംപ്ലൈൻറ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂറ്റി കണക്ഷൻ ഏതെന്ന് നോക്കാം. അപ്പോൾ ഈ രണ്ട് സ്വിച്ച് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു ലെഗിലെ കണക്ഷൻ ഓക്കെയാണ്. അപ്പോൾ അടുത്ത ലെഗിലെ കണക്ഷനാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ആ ലെഗിലെ കണക്ഷൻ എവിടെയായിട്ടാണ് പോകുന്നതെന്ന് ആദ്യം കണ്ടുപിടിക്കുന്നത്. അതിന് ഈ ഒരു ഡയോഡിലാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. അതായത് നമ്മുടെ സ്റ്റാർട്ട് ബട്ടൻ്റെ ഒരു കണക്ഷൻ വരുന്നത് ഈ ഒരു ഡയോഡിലാണ്, അതായത് ഈ ഡയോഡിൽ വരുന്ന കണക്ഷൻ എവിടെയാണെന്ന് നോക്കാം. ആ ഡയോഡിൽ കണക്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ ഈ LED നമുക്ക് ആ മൾട്ടിമീറ്റർ ഡയോഡ് മോഡൽ വെച്ചിട്ട് അതിൻ്റെ ഇത് ചെക്ക് ചെയ്ത് നോക്കാം. 547 വരുന്നുണ്ട്. തിരിച്ച് ഒന്നുമില്ല. ഡയോഡ് നല്ലൊരു കണ്ടീഷനിലാണ് ഡയോഡ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡയോഡ് ചെക്ക് ചെയ്തപ്പോൾ ഡയോഡ് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യം എന്തായാലും ഈ ഒരു സ്വിച്ച് 178 ഓംസ് ആയിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്വിച്ച് നമുക്കൊന്ന് റീപ്ലേസ് ചെയ്ത് നോക്കാം. വേറൊരു സ്വിച്ച് കണക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സ്വിച്ച് അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പുതിയ 2 ലെഗ് സ്വിച്ച് ബെഡ് ടൈപ്പ് ഇട്ട് നോക്കാം. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. പവർ കൊടുത്തിട്ടുണ്ട്.
വർക്കിംഗ് അല്ല. അപ്പോൾ ആ സ്വിച്ചല്ല കംപ്ലൈൻറ്റ്. നമുക്ക് ഇപ്പോൾ ഈ ഒരു സ്റ്റാർട്ടിങ് സ്വിച്ചിൻ്റെ ഈ ഒരു ലെഗ് ഓക്കെയാണ് വർക്കിങ്. ഇത് കാര്യം ഇതിൻ്റെ കണക്ഷൻ നേരെ ഈ സ്വിച്ചിൽ വരുന്നുണ്ട്, ഈ സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയൊരു സാധ്യത ഈ ഒരു ഡയോഡ് ഒന്ന് ഇളക്കിയിട്ടിട്ട് നമുക്കൊരു വേറൊരു 4148 ഡയോഡ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. വർക്ക് ചെയ്യുന്നില്ലേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ ഡയോഡിൻ്റെ ഒരു ലെഗ് അഴിച്ചു വിട്ടിട്ടുണ്ട്. വേറൊരു ഡയോഡ് കണക്ട് ആക്കി. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോഴും ഇപ്പോൾ സ്റ്റാർട്ടായി. അപ്പോൾ നമ്മൾ ഇവിടെ ഈ സ്വിച്ച് മാറ്റി ഡയോഡ് ചെക്ക് ചെയ്തു. ഡയോഡിൻ്റെ കംപ്ലൈൻറ്റും അല്ല. അപ്പോൾ ഈ ഡയോഡ് പഴയ ഡയോഡ് തന്നെ തിരിച്ചിടുകയാണ്. അപ്പോൾ അതിൻ്റെ ഡയോഡ് തിരിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ചെക്ക് ചെയ്യാനുള്ള കാര്യം നമ്മൾ ഈ ഡയോഡിന് ശേഷമുള്ള ഈ ലൈന് നേരെ വരുന്നത് ഇവിടുത്തെ ഈ LED ഒരു പോയിന്റിലാണ് വരുന്നത്. മൊത്തം ഈ ഒരു സൈഡിലുള്ള LED മൊത്തം പോയിന്റ് അതായത് ഈ 2 സെക്ഷനായിട്ടാണ് ലെഫ്റ്റ് റൈറ്റും. അപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിനുള്ള LED 1 2 3 4 LED ഒരു പോയിന്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഈ ഒരു സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു LED കത്താതെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ LED ചിലപ്പോൾ ഷോർട്ടായിരിക്കാനാണ് സാധ്യത. കാര്യം ഷോർട്ടായിരുന്നാൽ മാത്രമാണ് ഇവിടെ വരുന്ന സപ്ലൈ ബ്രേക്ക് ആവാതെ നമ്മൾ സ്വിച്ച് അമർത്തുമ്പോഴത്തേക്കും ഈ ഡയോഡിൻ്റെ ഫങ്ഷനിങ് കറക്റ്റ് ആവാതെ നിൽക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു LED ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു LED അതായത് L5 ആണ് നമുക്ക് മാറ്റേണ്ടത്. L5 വരുന്നത് ഇതാണ്. അപ്പോൾ ആ LED നമുക്ക് ഇളക്കി മാറ്റിയിട്ട് അപ്പോൾ ഞാൻ ആ LED അതിനകത്തുനിന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ LED ആണോ എന്ന് നമുക്കൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഓൺ ചെയ്ത് സപ്ലൈ കൊടുത്തൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടുത്തെ LED ആണ് അഴിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് സ്റ്റാർട്ട് ബട്ടൺ ഉണ്ടോ, ഇപ്പോൾ ഇത് സ്റ്റാർട്ടായി. ഇപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റാർട്ട് ബട്ടൺ ഇങ്ങനെയല്ല നോർമലി വർക്ക് ചെയ്യേണ്ടത്. നോർമലി നമ്മൾ പവർ കൊടുത്ത് നമ്മൾ പവർ ഓൺ ചെയ്തതിന് ശേഷം
ഈ ഒരു പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റാർട്ടിങ് വർക്ക് ചെയ്യണം. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഉണ്ടോ. അപ്പോൾ ഈ ഒരു LED കംപ്ലൈൻ്റ് ആയിരുന്നു. ഒന്ന് ഇത് ഷോർട്ടായിരിക്കാനാണ് സാധ്യത. അത് ഓംസിലും വല്ലതും കിടന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഡോർ സെൻസറിൻ്റെ എററാണ് കേട്ടത്. ഇനി നമുക്കിതിൽ പുതിയൊരു LED ഇപ്പോൾ പോയിരിക്കുന്ന ആ സ്ഥാനത്ത് നമുക്ക് പുതിയൊരു LED ഫിറ്റ് ചെയ്യാം. അപ്പോൾ LED ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. പവർ കൊടുത്ത് ഇപ്പോൾ ആ ഒരു LED കറക്റ്റായിട്ട് കത്തുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പ്രസ് ചെയ്തപ്പോൾ തന്നെ ഇത് സ്റ്റാർട്ടിങ്ങിലോട്ട് വന്നു. ഇനി വേറൊരു പ്രോബ്ലം കൂടെ കാണിച്ചു തരാം. അതും ഇനി നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ ഫുള്ള് വർക്കിംഗ് കണ്ടീഷനായിട്ടുണ്ട് ഇത്. ഓക്കെ, ഇപ്പോൾ ഇത് ഫുള്ള് വർക്കിംഗ് കണ്ടീഷൻ. ഇപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇത് ഓൺ ആവുന്നുണ്ട്, ബാക്കിയുള്ള സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, ഡയൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാനിത് ഫുള്ള് വർക്കിംഗ് കണ്ടീഷൻ ആണെന്നും പറഞ്ഞ് ഞാൻ കസ്റ്റമറിന് ഞങ്ങളുടെ ടെക്നീഷ്യൻ ഇത് തിരിച്ചു കൊടുക്കും. ടെക്നീഷ്യൻ തിരിച്ചു കൊടുത്തിട്ട് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെയും പറയും കംപ്ലൈൻ്റ് ആയിപ്പോയി എന്ന് പറഞ്ഞ് വരും. അതിനുള്ള ഒരു കാരണം കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ ഒരു കാരണമാണ് ഇപ്പോൾ ഈ ഡയലിൽ ഫുള്ള് ലൈറ്റ് കത്തി നിൽക്കുന്നുണ്ട്. ഈ എല്ലാ കളറും ഏകദേശം സെയിമാണ് ഈ ഒരു LED കളർ ഒഴിച്ച്. അതായത് ഈ ഒരു LED ഫോൾട്ടി ആവാൻ പോകുന്നു, അതായത് കംപ്ലൈൻ്റ് ആവാൻ പോകുന്നു കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് ഇത്രയും ചേഞ്ച് ആക്കിയ സ്ഥിതിക്ക് ഇതും കൂടെ ഒന്ന് ചേഞ്ച് ആക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു LED മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടെ ഓൺ ചെയ്യാം. ഇപ്പോൾ എല്ലാ LEDയും കറക്റ്റായിട്ട് കത്തി നിൽപ്പുണ്ട്. അപ്പോൾ ഈ 2 LED കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ നമ്മൾ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ഓൺ ആവാതിരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ സ്വിച്ചുകളും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പ്രോബ്ലം നമ്മൾ കണ്ടുപിടിച്ചു, പിന്നെ അത് സോർട്ട് ഔട്ട് ചെയ്ത് അത് കറക്റ്റായിട്ട് നമ്മൾ അതിന് വേണ്ടിയിരുന്നുള്ള സൊല്യൂഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് കണക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ LED ആ ഒരു കത്തി നിൽക്കുന്ന പവറും കൂടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കാര്യം ആ LED ഷോർട്ടായിരുന്നു കഴിഞ്ഞാലും ഇതേ കണക്കുള്ള സ്വിച്ചുകൾ വർക്ക് ചെയ്യാതെ വരും. കാര്യം ഇതെല്ലാം സ്വിച്ചും ഈ LED ഒരുപാട് കണക്ഷൻ, ഒരുപാട് ലിങ്ക് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു സെക്ഷനിൽ ഈ ഒരു മോഡലിലല്ല, മിക്ക LGയുടെ മോഡലുകളിലും ഈ സ്വിച്ചും LED നല്ല റിലേഷനുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.